श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय प्रभुपाद की जय, गुरु महाराज की जय। बताए ഹരേ കൃഷ്ണ. നല്ല മഴയാണ് ഇവിടെ, നെറ്റ്വർക്കിന്റെ ഒക്കെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ഹരേ കൃഷ്ണ. മതേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 1. പതിനാലാമത്തെ അധ്യായം ചിത്രകേതു മഹാരാജാവിന്റെ വിലാപം എന്നുള്ളതാണ്. മഹാരാജി കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. ഇതിന്റെ സംഗ്രഹം നമുക്ക് നോക്കാം, എന്നിട്ട് ശ്ലോകത്തിലേക്ക് പോവാം. ഈ 14-ാം അധ്യായത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് അവന്റെ ആധ്യാത്മിക ഗുരുവായ ശുകദേവ ഗോസ്വാമിയോട് വൃത്രാസുരനെ പോലുള്ള ഒരു അസുരനെ എങ്ങനെ ഒരു ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിഞ്ഞുവെന്ന് ആരായുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വൃത്രാസുരന്റെ പൂർവ്വജീവിതം ചർച്ച ചെയ്യപ്പെട്ടു. ചിത്രകേതുവിന്റെ കഥയും അവൻ തന്റെ പുത്രന്റെ മരണത്തിലുള്ള വിലാപത്തിന് എങ്ങനെ ഇരയായി തീർന്നു എന്നതും ഇതിൽ ഉൾപ്പെടുന്നു. കോടിക്കണക്കിനുള്ള ജീവസത്തകളിൽ മനുഷ്യജീവികളുടെ സംഖ്യ തുലവും ചെറുതാണ്. യഥാർത്ഥത്തിൽ ധാർമ്മികരായ മനുഷ്യജീവികളിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഭൗതികാസ്ത്രത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ ആകാംക്ഷയുള്ളൂ. ഭൗതികാസ്ത്രത്തിൽ നിന്നും മോചനം കാക്ഷിക്കുന്ന അനേകായിരം ജനങ്ങളിൽ ഒരുവൻ അനാവശ്യ വ്യക്തികളുമായുള്ള സഹവാസത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു, അഥവാ ഭൗതിക കളങ്കങ്ങളിൽ നിന്നും വിടുതൽ നേടുന്നു. അങ്ങനെ മോചിതരാകുന്ന വ്യക്തികളിൽ ഒരുവൻ ഭഗവാൻ നാരായണന്റെ ഭക്തനായെന്നു വരാം. അതിനാൽ അത്തരം ഭക്തർ അത്യന്തം അപൂർവമാണ്. ഭക്തിയുത സേവനം സാധാരണമല്ലാത്തതിനാൽ ഒരാസുരൻ എങ്ങനെ ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിഞ്ഞുവെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അതിശയിച്ചു. സംശയാലുവായ പരീക്ഷിത്ത് ഇതേക്കുറിച്ച് ശുകദേവ ഗോസ്വാമിയോട് അന്വേഷിച്ചു. ശുകദേവ ഗോസ്വാമി വൃത്രാസുരൻ കഴിഞ്ഞ ജന്മത്തിൽ ശൂരസേനം എന്ന രാജ്യത്തെ രാജാവായ ചിത്രകേതുവായിരുന്ന കാര്യം പരാമർശിച്ച് സംസാരിച്ചു. പുത്രന്മാരില്ലായിരുന്ന ചിത്രകേതുവിന് ഒരിക്കൽ മഹാമുനി അങ്കിരസുമായി സന്ധിക്കുവാൻ ഒരു അവസരം വന്നു. അങ്കിരസ് രാജാവിനോട് ക്ഷേമം അന്വേഷിച്ചപ്പോൾ രാജാവ് തന്റെ വിഷമം പ്രകടിപ്പിച്ചു. മഹാമുനിയുടെ കാരുണ്യത്താൽ രാജാവിന്റെ ആദ്യ പത്നി കൃതദ്യുതി ഒരു പുത്രന് ജന്മം നൽകുകയും ആ പുത്രൻ രാജാവിന്റെ സന്തോഷത്തിനും സന്താപത്തിനും കാരണമായി ഭവിക്കുകയും ചെയ്തു. പുത്രന്റെ ജനനത്തോടെ രാജാവും കൊട്ടാരത്തിലെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ കൃതദ്യുതിയോട് അസൂയാലുക്കളായിരുന്ന അവളുടെ സഹപത്നിമാർ പിന്നീട് ആ കുട്ടിക്ക് വിഷം നൽകി. പുത്രന്റെ മരണമുണ്ടാക്കിയ ആഘാതത്തിൽ ചിത്രകേതു ആമഗ്നായി. അപ്പോൾ നാരദമുനിയും അങ്കിരസും അവനെ കാണാൻ പോയി. പ്രഭുപാദ് കീ ജയ്. ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച. രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണീ ഭഗവതി കഥാമാസി ദൃഢാമതി. ശ്രീ പരീക്ഷിതുവാച. രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണീ ഭഗവതി കഥമാസി ദൃഢാമതി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥാമാസേ ദൃഢാമതിഃ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥാമാസേ ദൃഢാമതിഃ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. മാതിശാമതി ദസ്മതി ചൊല്ലിക്കോളൂ. മാതിജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മന നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വ്യത്യസ്ത പാപ്മനാഃ നാരായണേ ഭഗവതി കഥാമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്നമാഃ നാരായണേ ഭഗവതി കഥാമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനാം നാരായണേ ഭഗവതി കഥാമാസേ ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മാവതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശി വസന്തദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിതുവാച രജസ്തമഃ സ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃതസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥാമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മനഃ നാരായണേ ഭഗവതി കഥാമാസി ദൃഢാമതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
सावित्री वैश्री देवदास माता जी। हरे कृष्ण प्रभु जी, प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। श्री परीक्षितुवाच रजस्तम स्वभावस्य ब्रह्मवृत्रस्य पाप्मनः नारायणी भगवती कथमासीत् दृढामतिः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। राजी माता जी चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री परिषिद्वाच रजस्तमस्वभावस्य ब्रह्मनिर्तस्य पाप्मनः नारायणे भगवती कथामासीत् दृढामतिः। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता माता जी चलिए। हरे कृष्ण। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्री परीक्षित उवाच रजस्तमस्वभावस्य ब्रह्मन् वृत्रस्य पाप्मनः नारायणे भगवती कथामासीत् दृढामतिः। हरे कृष्णा प्रभु जी। हरे कृष्ण। वसंत माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्री परीक्षित उवाच रजस्तमस्वभावस्य ब्रह्मन् वृत्रस्य पाप्मनः नारायणे भगवते कथमासीत् दृढामतिः। हरे कृष्णा प्रभु जी। हरे कृष्ण. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. പരീക്ഷിത്ത് മഹാരാജാവ് ശുഗദേവ ഗോസ്വാമിയോട് അന്വേഷിച്ചു, അല്ലയോ പണ്ഡിതനായ ബ്രാഹ്മണ, രജോ ഗുണികളും തമോ ഗുണികളുമായ അസുരന്മാർ പൊതുവെ പാപികളാണ്. എന്നിട്ടും വൃത്രാസുരൻ എങ്ങനെയാണ് പരമദിവോത്ത് കൃഷ്ണനായ ഭഗവാൻ നാരായണനിൽ ഇത്ര ഔദാത്തമായ ഭക്തി നേടിയത്? ഭാവാർത്ഥമേശ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദജി. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും തന്നെ രജോ ഗുണത്താലും തമോ ഗുണത്താലും പീഡിപ്പിക്കപ്പെടുന്നവരാണ്. എങ്ങനെ തന്നെയായാലും ഈ ഗുണങ്ങളെ കീഴടക്കി സത്വത്തിന്റെ തലത്തിലേക്ക് വരാത്തിടത്തോളം ഒരുവന് പരിശുദ്ധ ഭക്തനായി തീരാനുള്ള അവസരമുണ്ടാകില്ല. കൃഷ്ണ ഭഗവാൻ സ്വയം ഇത് ഭഗവത്ഗീത 7:28 സ്ഥിരീകരിച്ചിട്ടുണ്ട്. തേഷാം അന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതം. പൂർവ്വജീവിതങ്ങളിലും ഈ ജീവിതത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ പാപങ്ങൾ നിർമാർജനം ചെയ്തു ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് മോചിതരാവുകയും ദൃഢചിത്തരായി എന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്തു. വൃത്രാസുരൻ അസുരനായിരുന്നത് കൊണ്ടാണ് അവൻ അങ്ങനെ അത്തരത്തിലൊരു ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിഞ്ഞുവെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അവൻ എങ്ങനെ അത്തരത്തിലൊരു ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിഞ്ഞുവെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അത്ഭുതപ്പെട്ടു. ശിലപ്രഭുപാദഗീത 2-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം അമലാത്മനാം ഭക്തിർമുകുന്ദചരണേ ന പ്രായേണോപജായതേ. ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മനാം ഭക്തിർമുകുന്ദചരണേന പ്രായേണോപചായതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ശോഭ ഉജ്ജമ്മ മാതാജി ചൊല്ലിക്കൊണ്ടു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। देवानां शुद्ध सत्त्वानां ऋषीणां च मलात्मनां भक्तिर्मुकुन्दचरेण न प्रायेण उपजायते। हरे कृष्ण प्रभु जी। हरे कृष्णा प्रभु जी। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। देवानां शुद्धसत्त्वानां ऋषीणां चामलात्मनां भक्तिर्मुकुन्दचरणे न
പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രതിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ച അമലാത്മനാം ഭക്തിർമുകുന്ദ ചരണേ ന പ്രായണോ ഉപജായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ച മലാത്മനാം ഭക്തിർമുകുന്ദ ചരണേന പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ച അമലാത്മനാം ഭക്തിർമുകുന്ദ ചരണേന പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മനാം ഭക്തിർമുകുന്ദ ചരണേന പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അംബിക ശ്രീദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ച അമല ആത്മനാം ഭക്തിർമുകുന്ദ ചരണേന പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മനാം ഭക്തിർമുകുന്ദ ചരണേന പ്രായേണോപജായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. സത്വഗുണികളായ ദേവന്മാരും ഭൗതികാസനത്തിന്റെ കളങ്കം കളഞ്ഞ് പരിശുദ്ധരായ മഹർഷിമാരും പോലും മുകുന്ദന്റെ സരോജങ്ങളിൽ പ്രായേണ പരിശുദ്ധ ഭക്തിത സേവനം ചെയ്യുന്നില്ല. ആ സ്ഥിതിക്ക് വൃത്രാസുരൻ എങ്ങനെ അത്തരമൊരു മഹാഭക്തനായി? മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ രജോഭിഃ സമസഖ്യാത പാർത്ഥിവൈരിഹ ജന്തവഃ തേഷാം യേ കേചനേ ഹന്തി ശ്രേയോ വൈ മനുജാദയഃ. രജോഭിഃ സമസഖ്യാത പാർത്ഥിവൈരിഹ ജന്തവഃ തേഷാം യേ കേചനേ ഹന്തി ശ്രേയോ വൈ മനുജാദയഃ. ഈ ഭൗതിക ലോകത്തിൽ പരമാണുക്കൾ കണക്ക് അസംഖ്യം ജീവസത്തകളുണ്ട്. ഈ ജീവസത്തകളിൽ മനുഷ്യജീവികൾ വളരെ കുറച്ചേ ഉള്ളൂ. അവരിൽ തന്നെ വളരെ ചുരുക്കം പേരെ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നതിൽ തൽപരരാകുന്നുള്ളൂ. നാലാമത്തെ ശ്ലോകം. പ്രായോ ഓം നമോ ഭഗവതേ വാസുദേവായ പ്രായോ മുമുക്ഷവസ്തേഷാം കേജേനൈവാദിജോത്തമ മുമുക്ഷാണാം സഹസ്രേഷു കശിന്മുച്ഛേദസിദ്ധ്യതി. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശിവദേവ ഗോസ്വാമി, ധാർമ്മിക തത്വങ്ങൾ പിന്തുടരുന്ന അനേകം ആളുകളിൽ വളരെ കുറച്ചു പേർ മാത്രമേ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മോശം കാംക്ഷിക്കുന്നുള്ളൂ. മോശം കാംക്ഷിക്കുന്ന അനേകായിരങ്ങളിൽ ഒരുവൻ സമൂഹത്തോടുള്ള ഭൗതികമായ മമത, സൗഹൃദം, സ്നേഹം, രാജ്യം, ഗൃഹം, പത്നി, സന്താനങ്ങൾ ഇവകളെല്ലാം ത്യജിച്ച് മോശം നേടിയേക്കാം. അങ്ങനെ മോശം നേടുന്നവരിൽ തന്നെ മോശം എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കുന്നവർ വളരെ അപൂർവമാണ്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് 4 വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്: കർമ്മികളും, ജ്ഞാനികളും, യോഗികളും, ഭക്തരും. ഈ വാസ്തവം പ്രത്യേകിച്ചും കർമ്മികളെ കുറിച്ചും ജ്ഞാനികളെ കുറിച്ചുമുള്ളതാണ്. ഒരു കർമ്മി ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് മാറി ഈ ഭൗതിക ലോകത്തിൽ സന്തോഷവാനായി കഴിയാൻ ശ്രമിക്കുന്നു. അവന്റെ ലക്ഷ്യം ശാരീരിക സുഖമാണ്.
ഈ ലോകത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ലോകത്തിൽ അങ്ങനെയുള്ള ഒരു വ്യക്തി ജ്ഞാനിയായി തീരുമ്പോൾ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്ന അനേകരിൽ ഒരുവൻ അവന്റെ ജീവിതത്തിൽ മുക്തനായേക്കാം. അത്തരമൊരു വ്യക്തി സമൂഹത്തോടുള്ള ഭൗതികമായ മമത, സൗഹൃദം, സ്നേഹം, രാജ്യം, ഗൃഹം, പത്നി, സന്താനങ്ങൾ ഇവകളെല്ലാം ത്യജിക്കുന്നു. വാനപ്രസ്ഥ തലത്തിലുള്ള അത്തരം ധാരാളം ആളുകളിൽ ഒരാൾ ഒരു സന്യാസിയായി തീരുന്നതിന്റെ ജീവിതത്തിന്റെ പരിത്യാഗ ക്രമം പരിപൂർണമായി സ്വീകരിക്കുന്നതിന്റെ മൂല്യം മനസ്സിലാക്കിയേക്കാം. ശ്രീല പ്രഭുപാദ് കീ ജയ്. അഞ്ചാമത്തെ ശ്ലോകം കൂടി നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ മുക്താനാമപി സിദ്ധാനാം നാരായണ പരായണഃ സുദുർലഭ പ്രശാന്താത്മാ കോടിഷ്വപി മഹാമുനേ. മുക്താനാമപി സിദ്ധാനാം നാരായണ പരായണഃ സുദുർലഭ പ്രശാന്താത്മാ കോടിഷ്വപി മഹാമുനേ. അലയോ മഹാമുനി, മുക്തി നേടിയവരും മുക്തിജ്ഞാനത്തിൽ പരിപൂർണത നേടിയവരുമായ അനേക കോടി ആളുകളിൽ ഒരുവൻ നാരായണ ഭഗവാന്റെ അഥവാ കൃഷ്ണ ഭഗവാന്റെ ഒരു ഭക്തനായി തീർന്നേക്കാം. പൂർണ്ണ സമാധാനമുള്ളവരായ അത്തരം ഭക്തർ അത്യന്തം അപൂർവമാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഈ ശ്ലോകത്തിന് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ താഴെ കൊടുത്തിട്ടുള്ള ഭാവാർത്ഥം നൽകുന്നു. ഒരുവൻ വെറുതെ മുക്തി അഥവാ മോക്ഷം കാക്ഷിക്കുന്നത് കൊണ്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ മുക്തനാകണം. ഭൗതിക രീതിയിലുള്ള ജീവിതത്തിന്റെ വ്യർത്ഥത മനസ്സിലാക്കുമ്പോൾ ഒരുവൻ അറിവിൽ പുരോഗതി നേടുന്നു. അതുകൊണ്ട് അവൻ സ്വയം കുടുംബത്തോടും ഭാര്യയോടും സന്താനങ്ങളോടുമുള്ള ആകർഷണം ഉപേക്ഷിച്ച് വാനപ്രസ്ഥ തലത്തിൽ സ്ഥിതനാകും. ഒരുവൻ മുക്തനാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മുക്തനായി കഴിഞ്ഞെന്ന് അതിനർത്ഥമില്ല. വളരെ അപൂർവമായേ ആരെങ്കിലും മോക്ഷം പ്രാപിക്കുകയുള്ളൂ. തീർച്ചയായും ധാരാളം ആളുകൾ മോക്ഷത്തിനു വേണ്ടി സന്യാസം സ്വീകരിക്കുന്നുണ്ടെങ്കിലും അവരുടെ അപരിപൂർണത നിമിത്തം അവർ വീണ്ടും സ്ത്രീകളിലേക്കും ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും സാമൂഹിക ക്ഷേമ ജോലികളിലേക്കും മറ്റും ആകർഷിക്കപ്പെടും. ഭക്തിയുത സേവനത്തിൽ മുഴുകാത്ത ജ്ഞാനികളും യോഗികളും കർമ്മികളും അപരാധികൾ എന്ന് വിളിക്കപ്പെടുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, മായാവാദി കൃഷ്ണാപരാധി. എല്ലാം കൃഷ്ണനാണെന്ന് ചിന്തിക്കുന്നതിന് പകരം എല്ലാം മായയാണ് ചിന്തിക്കുന്ന ഒരുവനെ അപരാധി എന്ന് വിളിക്കുന്നു. മായാവാദികൾ, അവ്യക്തിഗതവാദികൾ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ അപരാധകം ചെയ്യുന്നവരാണെങ്കിലും അവരിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരെ സിദ്ധരെന്ന് പരിഗണിക്കാവുന്നതാണ്. കുറഞ്ഞപക്ഷം ആധ്യാത്മിക ജീവിതം എന്താണെന്ന് ബോധ്യമാക്കുകയെങ്കിലും ചെയ്യുന്നതിനാൽ അവരെ ആത്മീയ പരിപൂർണതയുടെ അടുത്തെത്തിയവരായി കണക്കാക്കാവുന്നതാണ്. അത്തരമൊരു വ്യക്തി നാരായണ പരായണനായാൽ, നാരായണ ഭഗവാന്റെ ഒരു ഭക്തനായി തീർന്നാൽ അവൻ ജീവൻ മുക്തനേക്കാൾ മുക്തനോ പരിപൂർണനോ ആയവനേക്കാൾ ശ്രേഷ്ഠനാണ്. ഇതിന് ഉന്നത ബുദ്ധി അനിവാര്യമാണ്. ജ്ഞാനികൾ രണ്ടു വിധത്തിലുണ്ട്. ഒരാൾ ഭക്തിഗത സേവനത്തിലും മറ്റേയാൾ അവ്യക്തിഗത സാക്ഷാത്കാരത്തിലും താല്പര്യം. അവ്യക്തിഗതവാദികൾ പൊതുവെ പ്രകടമായ പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതുമൂലം അവർ ധാന്യമില്ലാത്ത നെല്ല് കുത്തുന്നവരാണെന്ന് സ്ഥൂല തുഷാവഗാഡിന എന്ന് പറയപ്പെടുന്നു. ഭക്തിയുമായി സമ്മിശ്രപ്പെട്ട അറിവുകളുള്ള മറ്റൊരു വിഭാഗം ജ്ഞാനികളുണ്ട്. അവരിലും രണ്ടു തരക്കാരുണ്ട്. പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ തെറ്റായ രൂപത്തെ ഉപാസിക്കുന്നവരും പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ യഥാർത്ഥ ആധ്യാത്മിക രൂപമായ സച്ചിദാനന്ദ വിഗ്രഹത്തെ മനസ്സിലാക്കുന്നവരും. വിഷ്ണുവിനെ അല്ലെങ്കിൽ നാരായണനെ ആരാധിക്കുന്ന മായാവാദി ഭക്തർ വിഷ്ണു ഒരു മായാരൂപം സ്വീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ആത്യന്തിക സത്യം വാസ്തവത്തിൽ അവ്യക്തിഗതമാണെന്നും കരുതുന്നവരാണ്.
വിഷ്ണു ഒരു മായാശരീരം സ്വീകരിച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധ ഭക്തന്മാർ എന്തു തന്നെയായാലും ഒരിക്കലും കരുതുന്നില്ല. മാത്രമല്ല യഥാർത്ഥത്തിലുള്ള ആത്യന്തിക സത്യം പരമോന്നതനായ വ്യക്തിയാണ് അവർക്ക് നന്നേ അറിയുകയും ചെയ്യും. അത്തരമൊരു ഭക്തനാണ് വാസ്തവത്തിൽ യഥാർത്ഥ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അവൻ ഒരിക്കലും ബ്രഹ്മ തേജസ്സിൽ അലിഞ്ഞു ചേരുന്നതിനല്ല. ശ്രീമദ് ഭാഗവത്തിൽ 10:2:32 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ യേ അന്യേ അരവിന്ദാശവിമുക്തമാനിന ത്വയസ്തഭാവാത് അവിശുദ്ധ ബുദ്ധയാ ആരുഹ്യ കൃച്ഛേണ പരം പദം തതഃ പതന്ത്യതോ നാതൃതയുഷ്മതംഗ്രഹയ. അല്ലയോ ഭഗവാനെ, മുക്തന്മാരാണെന്ന് സ്വയം ചിന്തിക്കുകയും ഭക്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവരുടെ ബുദ്ധി അശുദ്ധമാണ്. അവർ കഠിന വ്രതങ്ങളും തപസ്സുകളും അനുഷ്ഠിച്ച് മോക്ഷത്തിന്റെ ഏറ്റവും ഉയർന്ന ബിന്ദുവിൽ എത്തിയാൽ പോലും ഭൗതികാസ്തത്തിലേക്ക് വീണ്ടും പതിക്കുമെന്ന് ഉറപ്പാണ്. കാരണം അവർ അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം തേടുന്നില്ല. ഇതേ ആശയത്തിന്റെ തെളിവ് ഭഗവത്ഗീത 9:11 നൽകിയിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, അവജാനന്തി മാം മൂഢാ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എന്റെ അതീന്ദ്രിയ സ്വഭാവവും സർവ്വതിലുമുള്ള ആദിനായകത്വവും അവർക്കറിയില്ല. കൃഷ്ണൻ ഒരു മനുഷ്യജീവിയെ പോലെ വർത്തിക്കുമ്പോൾ മൂഢന്മാർ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തെ അപഹസിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർക്ക് പരംഭാവം അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപവും കർമ്മങ്ങളും അറിയില്ല. അത്തരം വ്യക്തികളെ കുറിച്ച് ഭഗവത്ഗീത 9:12 താഴെ കൊടുത്തിട്ടുള്ള പോലെ കൂടുതൽ വിവരിച്ചിട്ടുണ്ട്. മോഗാശാമോഘകർമാണോ മോഹജ്ഞാനാ വിജേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിയും മോഹിനിയും ശ്രുതാ. ഈ വിധത്തിൽ വ്യാമോഹിതരായവർ ആസുരങ്ങളും നാസ്തികങ്ങളുമായ കാഴ്ചപ്പാടുകളാൽ ആകൃഷ്ടനാണ്. ആ വ്യാമോഹാവസ്ഥയിൽ അവരുടെ മോക്ഷപ്രതീക്ഷയും ഫലകാംക്ഷ കർമ്മങ്ങളും സംസ്കാരവും ജ്ഞാനവും എല്ലാം നിഷ്ഫലമാവും. കൃഷ്ണന്റെ ശരീരം ഭൗതികമല്ലെന്ന് അത്തരം വ്യക്തികൾക്ക് അറിയില്ല. കൃഷ്ണന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു ഭിന്നതയുമില്ല. പക്ഷെ അല്പബുദ്ധികളായ ആളുകൾ കൃഷ്ണനെ കേവലം ഒരു മനുഷ്യൻ ജീവിയായി കണ്ട് നിന്ദിക്കുന്നു. കൃഷ്ണനെ പോലെ ഒരു വ്യക്തി എങ്ങനെ എല്ലാറ്റിന്റെയും മൂലമാകുമെന്ന് അവർക്ക് ഊഹിക്കാൻ പോലും ആവില്ല. ഗോവിന്ദമാതി പുരുഷം തമഹം ഭജ. അങ്ങനെയുള്ള വ്യക്തികളെ മോകാശ, പ്രതീക്ഷകൾ തകർന്നവർ എന്ന് വിളിക്കും. അവർ ഭാവിയിലേക്ക് എന്ത് ഒക്കെ ആഗ്രഹിച്ചാലും അവയെല്ലാം ഭംഗപ്പെടും. അവർ ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നതായി കാണപ്പെട്ടാൽ പോലും മോകാശ എന്ന് തന്നെ വിളിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ അവരുടെ ആത്യന്തികമായ ആഗ്രഹം ബ്രഹ്മ തേജസ്സിൽ ലയിക്കുക എന്നതാണ്. ഭക്തിത സേവനത്തിലൂടെ സ്വർഗീയ ലോകത്തേക്ക് ഉയർത്തപ്പെടാൻ അഭിലഷിക്കുന്നവർക്ക് മോഹഭംഗം സംഭവിക്കും. എന്തുകൊണ്ടെന്നാൽ ഭക്തിത സേവനത്തിന്റെ ഫലം ഇതല്ല. എങ്കിലും ഭക്തിത സേവനത്തിൽ മുഴുകുവാനും പരിശുദ്ധരാകാനും അവർക്കും ഒരവസരം നൽകപ്പെടും. ശ്രീമദ് ഭാഗവതത്തിൽ 1:2:17 പറഞ്ഞിട്ടുള്ളത് പോലെ ശൃണ്വദാസകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹി അഭദ്രാണി വിദ്നോതി സൂർസദാം. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മഭാവത്തിൽ വസിക്കുന്നവനും സത്യസന്ധനായ ഭക്തന്റെ ഉപകാരിയുമായ പരമദിവോത്കൃഷ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശരിയായി കീർത്തനം ചെയ്യുകയും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ സ്വയം ധർമ്മമാകുന്ന അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ രുചിക്കുന്ന ഭക്തന്റെ ഹൃദയം ഭൗതികാസ്വാദനത്തിലുള്ള അഭിലാഷം നീക്കി ശുദ്ധമാക്കുന്നു. ഒരുവനെ അവന്റെ ഹൃദയം ഉള്ളിലെ അഴുക്കു നീക്കി ശുദ്ധിയാക്കാതെ ഒരു പരിശുദ്ധ ഭക്തനായി തീരാൻ കഴിയില്ല. ആയതിനാൽ ഈ ശ്ലോകത്തിൽ സുദുർലഭ, കാണാൻ വളരെ വിരളം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, ദശലക്ഷക്കണക്കിന് പരിപൂർണ മുക്താത്മാക്കൾക്കിടയിൽ പോലും ഒരു പരിശുദ്ധ ഭക്തനെ കണ്ടെത്താൻ പ്രയാസമാണ്. അതുകൊണ്ട് കോടീശ്വബി എന്നീ വാക്കുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ശ്രീ മധ്വാചാര്യർ തന്ത്രഭാഗവതത്തിൽ നിന്നും താഴെ കൊടുത്തിട്ടുള്ള ഉദ്ധരണികൾ നൽകിയിരിക്കുന്നു. നവകോട്യാസ്തു ദേവാനാം ഋഷയ സപ്തകോടയഃ നാരായണായന സർവേ യേ കേചിത് തത്പരായണഃ. നാരായണ ഭഗവാന്റെ ഭക്തന്മാർ എന്ന് വിളിക്കപ്പെടുന്ന 9 കോടി ദേവന്മാരും 7 കോടി ഋഷിമാരുമുണ്ട്. അവരിൽ വളരെ ചുരുക്കം പേര് മാത്രമേ
നാരായണ പരായണൻ എന്ന് വിളിക്കാറുള്ളൂ. നാരായണയന ദേവ ഋഷി ആദ്യസ്തത്പര പരായണ ബ്രഹ്മാദ്യ കേചേനൈവ സ്യുസിദ്ധോ യോഗ്യ സുഖം ലഭൻ. നേരിട്ടുള്ള ഭക്തന്മാർ നാരായണ പരായണന്മാരെന്നും വിവിധ തരങ്ങളിലുള്ള നിഗൂഢ യോഗം അനുഷ്ഠിക്കുന്നവർ സിദ്ധന്മാരെന്നും വിളിക്കപ്പെടുന്നു. സിദ്ധന്മാരും നാരായണപരന്മാരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിയോത്തമ ശ്ലോകേ ഭക്തിർഭവതി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ഗുരുരാജ് ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായത്തിലെ നമ്മൾ കാണുന്നു വൃത്രാസുരന്റെ ഈ ലീലകളൊക്കെ കേട്ടിട്ട് അല്ലെ ഇന്ദ്രൻ അത്ഭുതപ്പെടുന്നു. ഈ വൃത്രാസുരന്റെ ആ പ്രാർത്ഥനകളൊക്കെ കേട്ടിട്ട് അതുപോലെ തന്നെ ഈ ലീലകള് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുമ്പോൾ പരീക്ഷിത് മഹാരാജാവും അത്ഭുതപ്പെടുന്നു. അപ്പൊ ആ പരീക്ഷിത് മഹാരാജാവിന്റെ സംശയമാണ് ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ ചോദിക്കുന്നത്. വൃത്രാസുരൻ എങ്ങനെയാണ് ഭഗവാനിൽ ഇത്രമാത്രം ഉദാത്തമായിട്ടുള്ള ഭക്തി നേടിയിട്ടുള്ളത് എന്നറിച്ചു. പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയുടെ അന്വേഷിച്ചു, അല്ലയോ പണ്ഡിതനായ ബ്രാഹ്മണ, രജോ ഗുണികളും തമോ ഗുണികളുമായ അസുരന്മാർ പൊതുവെ പാപികളാണ്. എന്നിട്ടും വൃത്രാസുരൻ എങ്ങനെയാണ് പരമദിവ്യപുരുഷനായ ഭഗവാൻ നാരായണനിലേക്ക് അധികം ഉദാത്തമായ ഭക്തി നേടിയതെന്ന് അറിച്ചു. നേരത്തെ നമ്മൾ കണ്ടു ദേവേന്ദ്രനും ദേവന്മാരൊക്കെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഭഗവാൻ വന്നപ്പോ അവരൊക്കെ ദേവന്മാരൊക്കെ സത്വഗുണത്തിലുള്ളവരാണ് അല്ലെ. അവരൊക്കെ എന്നിട്ട് ഭഗവാനോട് ഒന്നും ചോദിച്ചില്ല അല്ലെ. ആ ഒരു അസുരനെ വധിക്കുവാനായിട്ടാണ് ഇന്ദ്രൻ ആവശ്യപ്പെട്ടത് അല്ലെ. ഇപ്പോ യഥാർത്ഥത്തില് ഒരു ഭക്തനാണെങ്കിൽ ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടില്ല എന്ന് നമ്മൾ കേൾക്കുന്നു അല്ലെ. ഭഗവാനോട് ഒന്നും തന്നെ ആവശ്യപ്പെടില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് പഠിപ്പിച്ചു, മമ ജന്മനി ജന്മനീശ്വരി ഭവതാ ഭക്തി. എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അതിലൊക്കെ അങ്ങയുടെ സേവകനാകാൻ സാധിച്ചാൽ മതി. വൃത്രാസുരൻ അതുപോലെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഹം ഹരേ താവ പാദൈക മൂല ദാസാനുദാസോ പവിദാസ്മി ഭൂയ. അങ്ങയുടെ ദാസന്റെ ദാസനായി ഭവിക്കട്ടെ, അങ്ങ് അനുഗ്രഹിക്കണം, അങ്ങയുടെ ദാസന്റെ ദാസനായിട്ട് സേവനങ്ങൾ ചെയ്യാൻ. അപ്പോ എന്നാൽ ഇന്ദ്രനെ അതുപോലെ പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല അല്ലേ. ഇന്ദ്രന് വേണമെങ്കിൽ ഭഗവാനെ ഇടയ്ക്കിടെ ഈ അസുരന്മാരൻ വന്നിട്ട് എന്നെ ശല്യം ചെയ്യുന്നു, എനിക്ക് ഈ സ്വർഗലോകം വേണ്ട, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങയുടെ ധാമത്തിലെത്തുകയും അങ്ങക്ക് സേവനങ്ങൾ ചെയ്താൽ മതി എന്ന് ഇന്ദ്രന് തോന്നിയില്ല അല്ലെ. അതാണ് ഇന്ദ്രന് അധികാരത്താലും ഐശ്വര്യത്താലൊക്കെ മതം പിടിച്ചു നിൽക്കുന്നതാണ് അല്ലെ. അതുകൊണ്ട് ഇങ്ങനെ ഭക്തന്മാര് പ്രാർത്ഥിക്കുന്ന പോലെ ഇന്ദ്രന് പ്രാർത്ഥിക്കാനും സാധിക്കും. അതാണ് ഭഗവാനും അത്ഭുതപ്പെട്ടത്. ഭഗവാൻ ഈ ഒരു അസുരനെ കൊല്ലുന്ന കാര്യം ചോദിച്ചപ്പോൾ ഭഗവാൻ പറയുന്നു അല്ലെ, ഞാൻ ഇത് വലുത് എന്തോ ആണ് പ്രതീക്ഷിച്ചത് അല്ലെ. ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ എന്നോട് പ്രാർത്ഥിച്ചത് എന്ന് ഭഗവാൻ ചോദിക്കും അല്ലെ. അപ്പൊ ഭഗവാൻ എന്ത് വേണമെങ്കിലും നൽകാൻ സാധിക്കും, മോക്ഷം പോലും നൽകാൻ സാധിക്കും അല്ലെ. എങ്കിലും ഈ നിസ്സാരമായ ഈ സ്വർഗത്തിന്റെ അധിപനാകണം എന്നുള്ള ഒരാഗ്രഹമാണ് ഇന്ദ്രൻ ആവശ്യപ്പെട്ടത്. എന്നാൽ വൃത്രാസുരനോ നാകപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിർ പുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയ.
ഇന്ദ്രന്റെ ലോകം എനിക്ക് വേണ്ട, അതിനു മുകളിലായിട്ടുള്ള ബ്രഹ്മാവിന്റെ ലോകത്തിന്റെയും അധിപനാവണം, ഈ ഭൂമിയുടെയും അധിപനാവണം, എന്റെ അസാതല ലോകത്തിന്റെയും അധിപനാവണം, അല്ലെ? പിന്നീട് എന്താണ്? അഷ്ടസിദ്ധികൾ, അതും എനിക്ക് ആവശ്യം. അങ്ങേ മറക്കുന്നതാണെങ്കിൽ മോശം പോലും എനിക്ക് ആവശ്യമില്ല എന്നാണ് വൃത്രാസുരൻ പ്രാർത്ഥിച്ചത്. പരിശുദ്ധ ഭക്തന് മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കൂ. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ശിവദേവ ഗോസ്വാമി പറയുന്നത്. പരിശുദ്ധ മഹാരാജ് നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ്, അല്ലെ? സത്വഗുണം, അല്ലെ? രജോ ഗുണം, തമോ ഗുണം. തമോ ഗുണം ഏറ്റവും അധമമായിട്ടുള്ളത്, അല്ലെ? അതിനുപരിയായിട്ടുള്ളതാണ് രജോ ഗുണം. എന്നാലും അതും ഇവിടെ ഭൗതിക ബന്ധനത്തിന് കാരണമാവില്ലേ? അതിലും ഉപരിയായിട്ടുള്ള സത്വഗുണം. സത്വഗുണവും ഇവിടെ സുഖത്താലും ജ്ഞാനത്താലും ഇവിടെ ബന്ധിക്കപ്പെടുന്നു എന്ന് പഠിച്ചു, അല്ലെ? അതിനും ഉപരിയായിട്ടുള്ള വിശുദ്ധ സത്വം, ശുദ്ധ സത്വഗുണത്തിലാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തി സേവനങ്ങള് ചെയ്യുന്നത്, നടക്കുന്നത്, അല്ലെ? കൃഷ്ണനാണ് പരമദിവോത്ത കൃഷ്ണൻ എന്നുള്ള സത്യം മനസ്സിലാക്കി ഭക്തി സേവനങ്ങള് ചെയ്യുന്നവർ, അവർ സത്വഗുണത്തിനും ഉപരിയായിട്ടുള്ളവർ. പൊതുവെ അസുരന്മാരെന്താണ്? തമോ രജോ ഗുണങ്ങളാണ്, അല്ലെ? അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും തന്നെ രജോ ഗുണത്താലും തമോ ഗുണത്താലും പീഡിപ്പിക്കപ്പെടുന്നവരാണ്. എങ്ങനെ തന്നെയായാലും ഈ ഗുണങ്ങളൊക്കെ ഇടയ്ക്ക് സത്വത്തിന്റെ തലത്തിലേക്ക് വരാത്തിടത്തോളം ഒരുവന് പരിശുദ്ധ ഭക്തനായി തീരാനുള്ള അവസരം ഉണ്ടാകില്ല. ഭഗവാൻ ഇത് പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. പൂർവ്വജീവിതങ്ങളിലും ഈ ജീവിതത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ അവരുടെ പാപങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദന്തമോഹം എന്ന മുതലാവും ദൃഢചിത്തരായി എന്റെ സേവനത്തിന് മുഴുകുന്നു. വൃത്രാസുരൻ അസുരനായതുകൊണ്ട് അവനെങ്ങനെ അത്തരത്തിലൊരു ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിഞ്ഞുവെന്ന് പരീക്ഷിത് മഹാരാജാവ് അത്ഭുതപ്പെട്ടു, അല്ലെ? ഇവിടുന്ന് ഭഗവാൻ പറയുന്ന പൂർവ്വജീവിതങ്ങളിലും ഈ ജീവിതങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഈ ജന്മത്തില് ഭക്തിയുത സേവനങ്ങള് അനുഷ്ഠിക്കുന്നത്, അല്ലെ? തീർച്ചയായിട്ടും വൃത്രാസുരൻ ആരായിരുന്നു? ചിത്രകേതു മഹാരാജാവായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു, അല്ലെ? അപ്പൊ നമ്മളും കഴിഞ്ഞ ജന്മം എന്തെങ്കിലുമൊക്കെ ഭക്തിയുത സേവനങ്ങള് ചെറിയ രീതിയിലെങ്കിലും അനുഷ്ഠിച്ചിട്ടുണ്ടാവും, അല്ലെ? അതുകൊണ്ടാണ് നമുക്ക് കൃഷ്ണാബോധത്തിലെത്താനും ഈ പ്രഭുപാദന്റെ പ്രസ്ഥാനത്തിലെത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. എത്രയോ കോടിക്കണക്കിന് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരാൾക്ക് കൃഷ്ണാബോധം ലഭിക്കുന്നത്, അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു. ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേപായ് ഭക്തിലത. അനേകം ജന്മങ്ങൾ, അനേക ബ്രഹ്മാണ്ടങ്ങൾ, അല്ലെ? കുറേ ബ്രഹ്മാണ്ടങ്ങൾ, അവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ലതാപിച്ച് ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരില്, അല്ലെ, വളരെ ചുരുക്കം പേര് ഇങ്ങനെയുള്ള ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യങ്ങളുള്ളവരുണ്ടാവും, അല്ലെ? അതിൽ തന്നെ കൂടുതൽ പേരും ദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും, അല്ലെ? എന്നാൽ അതിൽ ചുരുക്കം പേർ മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവോത്ത പുരുഷൻ എന്നുള്ള ആ സത്യം മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനത്തിലെ അതിനെ കുറിച്ചിട്ടാണ് അടുത്ത് വരുന്ന ഭാഗങ്ങൾ പറയുന്നത്. സത്വഗുണികളായ ദേവന്മാരും ഭൗതികാസ്വാദനത്തിന്റെ കളങ്കം കളഞ്ഞ പരിശുദ്ധരായ മഹർഷിമാരും പോലും മുകുന്ദന്റെ പാദസരോജങ്ങളിൽ പ്രായണ പരിശുദ്ധ ഭക്തി സേവനം ചെയ്യുന്നില്ല. ആ സ്ഥിതിക്ക് വൃത്രാസുരൻ എങ്ങനെ അത്തരമൊരു മഹാഭക്തനായി? അസുരന്മാരെ രജോതമോ ഗുണങ്ങൾ, ദേവന്മാരൊക്കെ സത്വഗുണത്തിലുള്ളവർ, അല്ലെ? അങ്ങനെയുള്ള ദേവന്മാർ പോലും പരിശുദ്ധ ഭക്തി സേവനം, അല്ലെ? പരിശുദ്ധ ഭക്തി അന്യാഭിലാഷിത, യാതൊരു ഭൗതിക ആഗ്രഹവുമില്ലാത്ത ഭക്തി സേവനം, അല്ലെ? ദേവന്മാരൊക്കെ നേരത്തെ ഭക്തി സേവനം, ഇന്ദ്രൻ ഭക്തി സേവനം ചെയ്തു, നാരായണ കവചം ചൊല്ലി, അല്ലെ? ഭഗവാനെ സന്തോഷിച്ചു, പ്രാർത്ഥനകൾ അർപ്പിച്ചു. എന്നാൽ എന്താണ്? തിരിച്ച് പ്രതിഫലം വേണം, അല്ലെ? ഭഗവാന്റെ സഹായം വേണം വൃത്രാസുരനെ വധിക്കാൻ.
അപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾക്കല്ലാത്ത അല്ലെ, യാതൊരു ഭൗതിക ആഗ്രഹവും ഇല്ലാത്ത ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കും. അങ്ങനെ ഉള്ളതാണ് ശുദ്ധ ഭക്തിയുടെ സേവനം അല്ലെ. വൃന്ദാവനത്തിലെ ഗോപികമാരൊക്കെ അവർ തിരിച്ച് ഭഗവാനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവർ ഭക്തി സേവനങ്ങൾ. ഭഗവാൻ സന്തോഷിക്കണം, അത് മാത്രമാണ് അവരുടെ ഒരേ ഒരു ആവശ്യം. തങ്ങൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും പ്രശ്നമില്ല, ഭഗവാൻ സന്തോഷമായിട്ട്. വ്രജവാസി ഒക്കെ ഭഗവാൻ പരമദിവോത്ത കൃഷ്ണനാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ സ്നേഹിക്കുന്നത്, ഭഗവാനും പ്രാർത്ഥനകളൊക്കെ. എന്നാൽ വ്രജവാസികള് അത്രയും എന്താ പറയാ നിഷ്കപട ഭക്തി അല്ലെ, യാതൊരു കാപട്യവും ഇല്ലാത്ത ഭക്തിയാണ് അവർ. എന്താണ്, അവർ ഭഗവാനായിട്ടല്ല കാണുന്നത് അല്ലെ, അവരുടെ ആ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് ആ ഒരു എന്താ പറയാ അത്രയും വാത്സല്യഭാവത്തിലാണ് അവർക്ക് ഭഗവാനായിട്ടല്ല കാണുന്നത്. എന്തിനേറെ യശോദ മാതാവ് പോലും ഭഗവാനായിട്ടല്ല സ്നേഹിക്കുന്നത് കൃഷ്ണൻ, തൻ്റെ ഉണ്ണിയായിട്ട്, തൻ്റെ കുഞ്ഞായിട്ടാണ് അല്ലെ വിഷ്ണുവിനോടൊക്കെ പ്രാർത്ഥിക്കുന്നത്. വിഷ്ണു എന്ന് പ്രാർത്ഥിക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ രക്ഷിക്കുവാനായിട്ട് യശോദ മാതാവ് പറഞ്ഞു വിഷ്ണുവിനോട് പറഞ്ഞു, എൻ്റെ മകനെ നീ തന്നെ സംരക്ഷിക്കണേ. അപ്പൊ അതൊക്കെ എന്താണ്, നിഷ്കപടമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയാണ്. അതാണ് ഭഗവാൻ ഇഷ്ടം. അപ്പൊ ഇവിടെ പറയുന്നത് ദേവന്മാർക്ക് പോലും ഇങ്ങനെ ഒരു ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടാനോ ഭഗവാനോട് പ്രാർത്ഥിക്കുവാനോ സാധിക്കുന്നില്ല, അവര് സത്വഗുണത്തിലുള്ളവരായിട്ട് പോലും എന്നാണ്. ഈ ഭൗതിക ലോകത്തിൽ പരമാണുക്കൾ കണക്ക് അസംഖ്യം ജീവസത്തകളുണ്ട്. ഈ ജീവസത്തകളിൽ മനുഷ്യജീവികൾ വളരെ കുറച്ചേ ഉള്ളൂ. അവരിൽ തന്നെ വളരെ ചുരുക്കം പേരെ ധാർമ്മിക തത്വങ്ങൾ പാലിക്കുന്നതിൽ താല്പര്യരാകുന്നു. 84 ലക്ഷം ജീവിവർഗങ്ങൾ അല്ലെ, അതിൽ തന്നെ 4 ലക്ഷം മാത്രമേ മനുഷ്യവർഗങ്ങളുള്ളൂ അല്ലെ. അപ്പോ ഈ മനുഷ്യരിൽ തന്നെ വളരെ കുറച്ചു പേര് മാത്രമേ ഈ ആത്മീയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഇതിൽ താല്പര്യമുള്ളവരായിട്ടുള്ളത് എന്നാണ്. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശുകദേവ, ധാർമ്മിക തത്വങ്ങൾ പിന്തുടരുന്ന അനേകം ആളുകൾ വളരെ കുറച്ചു പേർ മാത്രമേ ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള മോശം കാംക്ഷിക്കുന്നുള്ളൂ. മോശം കാംക്ഷിക്കുന്ന അനേകായിരങ്ങളിൽ ഒരുവൻ സമൂഹത്തോടുള്ള ഭൗതികമായിട്ടുള്ള മമത, സൗഹൃദം, സ്നേഹം, രാജ്യം, ഗൃഹം, പത്നി, സന്താനങ്ങൾ ഇവകളെല്ലാം തിരിച്ച് മോശം നേടിയേക്കാം. അങ്ങനെ മോശം നേടുന്നവരിൽ തന്നെ മോശം എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കുന്നവർ വളരെ അപൂർവമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മോശം എന്ന് പറയുന്നത് ഇവിടുന്ന് ശരീരം ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുന്നത് അല്ലെ. ഒരു പരിശുദ്ധ ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ അവൻ മുക്താവസ്ഥയിലാണ്. ഇതാണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ വിടുതൽ നേടിയിട്ടുള്ളതാണ്. അവന്റെ ശരീരവും മനസ്സും വാക്കുകളും പൂർണ്ണമായിട്ടും ഭഗവാനിൽ അർപ്പിച്ചിട്ടുള്ളതാണ്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ളതാണ് അല്ലെ. അതാണ് പുത്രാസുരൻ ആ പ്രാർത്ഥനയിൽ പറയുന്നത്, തന്റെ മനസ്സും വാക്കും ശരീരവും ഒക്കെ അങ്ങയുടെ സേവനങ്ങളിൽ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വിഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചു പറയുന്നു. 4 വിഭാഗങ്ങൾ, കർമ്മികളും ജ്ഞാനികളും യോഗികളും ഭക്തന്മാരും, അങ്ങനെ 4 വിഭാഗങ്ങളുണ്ട് എന്ന് പറയും. കർമ്മികളൊക്കെ ഭൗതികമായിട്ടുള്ള സന്തോഷം, ശരീരത്തിന് വേണ്ടിയിട്ടുള്ള സന്തോഷത്തിനായിട്ട് ഇവിടെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയും. എന്നാൽ ഒരു ജ്ഞാനി ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്ന അനേകരിൽ ഒരുവൻ അവന്റെ ജീവിതത്തിൽ മുക്തനായേക്കാം. അത്തരം ഒരു വ്യക്തി സമൂഹത്തോടുള്ള ഭൗതികമായ മമത, സൗഹൃദം, സ്നേഹം, രാജ്യം, ഗൃഹം, പത്നി, സന്താനങ്ങൾ ഇവകളെല്ലാം ത്യജിക്കുന്നു. വാനപ്രസ്ഥത്തിൽ അത്തരം ധാരാളം ആളുകളിൽ ഒരാൾ സന്യാസിയായി തീരുന്നതിന്റെ ജീവിതത്തിന്റെ പരിത്യാഗക്രമം പരിപൂർണമായി സ്വീകരിക്കുന്നതിന്റെ മൂല്യം മനസ്സിലാക്കി അല്ലെ. ഭഗവത്ഗീതയിൽ നേരത്തെ അല്ലെ, ബഹുനാം ജന്മനാമന്ദേനാനവാൻമാൻ പ്രപത്യന്തേ വാസുദേവ സർവനിധിം സമഹാത്മാ സുദുർലഭ. കൃഷ്ണനാണ് പരമദിവ്യോത്ത പുരുഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുന്നവർ വളരെ സുദുർലഭം, വളരെ വളരെ ചുരുക്കം പേർ മാത്രമേ ആത്മാക്കളായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഇത് അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അതിലെന്താണ്, ഒരു ഭക്തൻ അത്രയും വളരെ അനേകം ആൾക്കാരിൽ ഭക്തൻ എന്നതുകൊണ്ട് വളരെ വളരെ അപൂർവമാണെന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. അല്ലയോ മഹാമുനി, മുക്തി നേടിയവരും മുക്തിജ്ഞാനത്തിൽ പരിപൂർണത നേടിയവരുമായ അനേക കോടി ആളുകളിൽ ഒരുവൻ നാരായണ ഭഗവാന്റെ അഥവാ കൃഷ്ണ ഭഗവാന്റെ ഒരു ഭക്തനായി തീർന്നേക്കാം. പൂർണ്ണ സമാധാനമുള്ളവരായ അത്തരം ഭക്തർ അത്യന്തം അപൂർവമാണ് എന്ന്. അല്ലെ, ഒരു ഭക്തൻ ഒരിക്കലും മുക്തി ആഗ്രഹിക്കുന്നില്ല, അല്ലെ, ഭക്തിയുത സേവനങ്ങൾ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അനേക കോടി ആൾക്കാർ മുക്തിജ്ഞാനത്തിൽ പരിപൂർണ്ണ നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അനേക കോടികളിൽ തന്നെ ഒരുവൻ നാരായണ ഭഗവാന്റെ അഥവാ കൃഷ്ണ ഭഗവാന്റെ ഭക്തനായിരുന്നു. അല്ലെ, പലർക്കും പല ലക്ഷ്യങ്ങളായിരിക്കും, ഉദ്ദേശങ്ങളായിരിക്കും, അല്ലെ, പല ആഗ്രഹങ്ങളായിരിക്കും, അല്ലെ. എന്നാൽ യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാത്ത ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ശുദ്ധ ഭക്തന്മാർ വളരെ അപൂർവമായിട്ട് ഉണ്ടാവും, അല്ലെ. ശ്രീല പ്രഭുപാദർക്ക്, അല്ലെ, ശുദ്ധ ഭക്തൻ പ്രഭുപാദർക്ക് വേറെ യാതൊരു ആഗ്രഹം, അല്ലെ. പ്രഭുപാദരുടെ ഒരേ ഒരു ആഗ്രഹം എന്താണ്, ലോകത്തിലുള്ള എല്ലാവരും കൃഷ്ണാബോധവാന്മാരായി തീരണം എന്നുള്ളതാണ് പ്രഭുപാദരുടെ ഒരേ ഒരു ആഗ്രഹമായിട്ട് പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളത്. വേറെ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല, അല്ലെ. നേരത്തെ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, ചതുർവിധ പചന്തി മാം ജനാസുഖൃത, അല്ലെ. ഭക്തന്മാരായിട്ട് പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, അല്ലെ. അവർക്കൊക്കെ ഓരോരോ ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. പ്രഭുപാദരി വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്ന കാര്യം പറയുന്നു, ഒരുവൻ വെറുതെ മുക്തി അഥവാ മോശം കാക്ഷിക്കുന്നതുകൊണ്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ മുക്തനാവണം. ഭൗതിക രീതിയിലുള്ള ജീവിതത്തിന്റെ വ്യർത്ഥത മനസ്സിലാക്കുമ്പോൾ ഒരുവൻ അറിവിൽ പുരോഗതി. അതുകൊണ്ട് അവൻ സ്വയം കുടുംബത്തോടും ഭാര്യയോടും സന്താനങ്ങളോടുമുള്ള ആകർഷണം ഉപേക്ഷിച്ച് വാനപ്രസ്ഥ തലത്തിൽ സ്ഥിതനാകും. ഒരുവൻ മുക്തനാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മുക്തനായി കഴിഞ്ഞെന്ന് അതിനർത്ഥമില്ല. വളരെ അപൂർവമായി ആരെങ്കിലും മോക്ഷം പ്രാപിക്കുള്ളൂ. തീർച്ചയായും ധാരാളം ആളുകൾ മോക്ഷത്തിന് വേണ്ടി സന്യാസം സ്വീകരിക്കുന്നുണ്ടെങ്കിലും അവരുടെ അപരിപൂർണത നിമിത്തം അവർ വീണ്ടും സ്ത്രീകളിലേക്കും ഭൗതിക പ്രവർത്തനങ്ങളിലേക്കും സാമൂഹിക ക്ഷേമ ജോലികളിലേക്കും മറ്റും ആകർഷിക്കപ്പെടുന്നു. പല ആൾക്കാരെയും കാണാം, അവര് തിരക്കിട്ട് സന്യാസമൊക്കെ സ്വീകരിക്കും, ഞങ്ങൾക്ക് വേഗം എന്താണ് മോക്ഷം പ്രാപിക്കണമെന്ന്. എങ്കിലും എന്താണ്, അവരുടെ പുറമേ വേഷം മാറി സന്യാസം, എന്നാൽ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊന്നും, ഭൗതിക ആഗ്രഹങ്ങളൊന്നും തന്നെ പൂർണ്ണമായിട്ടും മാറാത്തത് കൊണ്ട് തന്നെ അവർ വീണ്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആകർഷിക്കപ്പെടുന്നതായിട്ട് പറയുന്നു. സ്ത്രീകളും മറ്റുള്ള പദവികളും സാമൂഹിക ക്ഷേമ പ്രവൃത്തികളും ഇതൊക്കെ ഭൗതിക പ്രവർത്തനങ്ങളിലൊക്കെ ആകർഷിക്കപ്പെടുന്നു എന്ന്. ഭക്തിത സേവനത്തിൽ മുഴുകാത്ത ജ്ഞാനികളും യോഗികളും കർമ്മികളും അപരാധികളെന്ന് വിളിക്കപ്പെടുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, മായാവാദി കൃഷ്ണാപരാധി. എല്ലാം കൃഷ്ണൻ എന്ന് ചിന്തിക്കുന്നതിന് പകരം എല്ലാം മായയാണ് ചിന്തിക്കുന്ന ഒരുവനെയാണ് അപരാധി എന്ന് വിളിക്കുന്നത്. മായാവാദികൾ എന്താണ്, കൃഷ്ണന് രൂപമില്ല എന്ന് ധരിച്ചിരിക്കുന്നവരാണ്, അല്ലെ. ഭഗവാന് മനോഹരമായിട്ടുള്ള രൂപം, അല്ലെ. ശ്രീമദ് ഭാഗവതത്തിലും മറ്റുള്ള ബ്രഹ്മസംഹിതയിലും മറ്റുള്ള ധാരാളം ഗ്രന്ഥങ്ങളിൽ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചിട്ട് വർണ്ണിച്ചിരിക്കുന്നു, അല്ലെ. എന്നാൽ ഭഗവാന് രൂപമില്ല എന്നാണ് അവര് കരുതുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നു, മായാവാദി കൃഷ്ണാപരാധിയാണ്. മായാവാദി ഭാഷയിലെ സർവനാശം കൊയ്യുന്നു. മായാവാദികളുടെ ഭാഷ ശ്രവിക്കുകയാണെങ്കിൽ നമുക്കും സർവനാശം ഉണ്ടാവും. അവ്യക്തഗതവാദികൾ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ അവർ അപരാധം ചെയ്യുന്നവരാണെങ്കിലും അവരിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരെ സിദ്ധർ എന്ന് പരിഗണിക്കാവുന്നതാണ്. കുറഞ്ഞ പക്ഷം ആധ്യാത്മിക ജീവിതം എന്താണെന്ന്
ബോധ്യമാക്കുകയെങ്കിലും ചെയ്യുന്നതിനാൽ അവരെ ആത്മീയ പരിപൂർണതയുടെ അടുത്തെത്തിയവരായി കണക്കാവുന്നു. അത്തരം വ്യക്തി നാരായണപരായനായാൽ, നാരായണ ഭഗവാന്റെ ഒരു ഭക്തനായി തീർന്നാൽ അവൻ ജീവൻ മുക്തനേക്കാൾ, മുക്തനോ പരിപൂർണനോ ആയവനേക്കാൾ ശ്രേഷ്ഠനാണ്. ഇതിന് ഉന്നത ബുദ്ധി അനിവാര്യം. ശ്രീ ചൈതന്യ മഹാപ്രഭു അതാണ് ചിത്രം. പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ ധാരാളം ശിഷ്യന്മാരും ഇവരൊക്കെ മായാവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഇവരെ മാറ്റിയെടുക്കുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം മായാവാദികളിൽ ഒരുവനായിട്ട് മാറുകയുണ്ടായി. മായാവാദി സന്യാസിയിൽ നിന്നും സന്യാസം സ്വീകരിക്കുകയും അവരുടെ ഇടയിൽ പോയിട്ട് സ്വാധീനം ചെലുത്തുകയും, ഒരാള് എന്താ പറയാ, അവരെ കൂട്ടത്തിലുള്ളതല്ലെങ്കിൽ അവര് പറയുന്നതൊന്നും കേൾക്കില്ല, അല്ലെ, ഒഴിച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ അവരിൽ ഒരുവനായിട്ട് മാറുകയുണ്ടായി സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ട് ശ്രീ ചൈതന്യ. എന്നാൽ അവർക്ക് യഥാർത്ഥ തത്വം പറഞ്ഞു കൊടുക്കുകയും അവരുടെ മായാവാദ തത്വങ്ങളെ തോൽപ്പിക്കുകയും ചെയ്യും. പിന്നെ അവരൊക്കെ പ്രകാശാനന്ദ സരസ്വതി മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറുകയുണ്ടായി. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നിരന്തരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് കൃപാസിന്ധുഭ്യവചാപതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ഏകാദശി വരുന്നത് 27-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ് ഏകാദശി വരുന്നത്. പത്മിനി ഏകാദശി ഉണ്ടോ? അതിന്റെ ബ്രേക്കിംഗ് ടൈം ചെറിയ ടൈം മാത്രമേ ഉള്ളൂ. 6:03 മുതൽ 7:59, 8 മണിക്കുള്ളിൽ ബ്രേക്കിംഗ് ടൈം കഴിയും കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണം. 27-ാം തീയതി ബുധനാഴ്ചയാണ് ഏകാദശി. 28-ാം തീയതി ദ്വാദശി. ഭരണ വീട്ടിന്റെ സമയം 8 മണി വരെ മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഒക്കെ നമുക്ക് പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലിട്ട് ക്ലാസ്സുകൾ ചൊല്ലിക്കാം. സൗരാഷ്ട്ര കാണാം. ഹരേ കൃഷ്ണ. സൗരാഷ്ട്ര की जय, बिल्वमंगल ठाकुर की जय. राजे प्रसीदं नवनीतचोरं गोपाङ्गनानां चतुकुलचोरम् अनेकजन्मार्जिता पापचोरं स्वराग्रगण्यं पुरुषं नमामि. श्रीराधिकाया हृदयस्य चोरं नवाम्बुदश्यामलकान्तिचोरं पादाश्रितानां च समस्तचोरं स्वराग्रगण्यं पुरुषं नमामि. अकिञ्चनीकृत्य पादाश्रितं या करोति विश्वं पादिगेहहीनं केनाभ्याहो विष्ण चौरयित्री दृष्टाश्रुतो वा न जगत्त्रयेऽपि यदीयनामापि हरद्यशेषं गिरिप्रसरनापि पापराशिन् आश्रित्यरूपो ननु चौरयित्री दृष्टाश्रुतो वा न मया कदापि. दानं च मानं च तदेन्द्रियाणि प्राणां च हृत्वा मम सर्वमेव पलायसे कुत्र धृतोत्यचोर तं भक्तिदं नाशि मया निरुद्धा
क्षीणास्ति घोरं यमापाशबन्धं विनास्ति भीमं भवपाशबन्धं क्षीणास्ति सर्वस्य सामस्तबन्धं नैवत्मनो भक्त कृतं तु बन्धं मन्मानसे तामसाराशिगो कारागृहे दुःख माये निबन्ध लाभस्वहे चौर हारे चिराय सौचौरदोषो चिदमेव दण्डम् कारागृहे वास सदा हृदये मदीये मद्भक्तिपाशदृढबन्धन निश्चलसन् त्वं कृष्ण हे प्रलयकोटिशतान्तरेऽपि सर्वस्य चौर हृदयं न हि मोचयामि। चराष्टकं की जय, सुबिल मंगल ठाकुर की जय। हरे कृष्ण। ओके, पुरुषोत्तम योगम ഭാരതീയ ഔട്ട്. ഓക്കെ, സുജയിച്ച് മാതാജി വേറെ ആരും ചൊല്ലോ. ഭാരതീയ മാതാജി ഔട്ടായിരുന്നു. എല്ലായിടത്തും മഴയൊക്കെയാണ്, നെറ്റ്വർക്ക് പ്രശ്നമുണ്ടാവുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ വേറെ ഹരേ ആരൊക്കെ കൃഷ്ണ ചൊല്ലാം? ലളിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആർക്കാ കൊടുക്കണ്ട മാതാജി? വേറെ ആരാ ചൊല്ലാൻ പറ്റില്ല? ലളിതകുമാരി മാതാജി. കേൾക്കുന്നില്ല. ഹരേ എനിക്ക് കൃഷ്ണ. നെറ്റ്വർക്ക് എനിക്ക് പ്രശ്നം. മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ആരാണെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും മനസ്സിലാവും. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. അവരാ അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. അത പഞ്ചദശോധ്യായഃ പുരുഷോത്തമ യോഗഃ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമദശാഖ അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. അധശ്ചോർദ്ധം പ്രസ്ഥസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല. അധശ്ച മൂല്യാനുസന്ധതാനി കർമാണി ബന്ധീനി മനുഷ്യലോകേ. ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാതിർന ന ച സംപ്രതിഷ്ഠ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാനി വർത്തന്തി ഭൂയഃ. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസദാ പുരാണി. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാമ. വിമുക്ത സുഖദുഃഖ സഞ്ചേർ ഗച്ഛന്തി മൂഢാ പദമവ്യയം തത്. ന തത് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. മാമൈവംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്കാമതീശ്വരഃ. ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച. അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഉത്ക്രാമന്തം സ്ഥിതം വാ വിമുഞ്ചാനം വാ ഗുണാനിദം. വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷാ. യദന്തോ യോഗിനൈശ്ചര്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം. യദന്തോ വ്യാകൃതാത്മാനം നൈനം പശ്യന്ത ചേതസാ. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം. യച്ചന്ദ്രമസി ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസാ. പുഷ്ണാമി ചൗഷധി സർവാ സോമോ ഭൂത്വാ രസാത്മകഃ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ. പ്രാണാപാനസമായുക്ത പചാമന്യം ചതുർവിധം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമപോഹനം ച
वेदैश्च सर्वैरहमेव वेद्यो वेदान्तकृद्वेदविदेव चाहं द्वाविमौ पुरुषौ लोके चराक्षाक्षर एव च क्षर सर्वाणि भूतानि कूटस्थौ क्षर उच्यते उत्तमपुरुषस्तन्न परमात्मेत्युदाहृतः यो लोकत्रयमाविश्य बिभर्तव्य ईश्वरः यस्माक्षरमधीतोऽहम् अक्षरादपि चोत्तमः अधोऽस्मि लोकवेदे च प्रथितः पुरुषोत्तमः यो मामेव सम्मूढो जानाति पुरुषोत्तमम् स सर्वविद् भजति मां सर्वभावेन भारत यो इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ एतद् बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत ओम तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे पुरुषोत्तमयोगो नाम पञ्चदशोऽध्यायः। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण प्रभु जी, हरे कृष्ण माता जी। ഓക്കെ, നമുക്ക് ഈ ശ്ലോകം കൂടി ചൊല്ലിയിട്ട് ക്ലാസ് വെച്ചു. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം വന്ദേ നവഘനശ്യാമം ത്രിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം हरे कृष्ण प्रभु जी, हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ചെയ്യാൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താം, ഒന്നുമില്ലെങ്കിൽ ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ.